അതെ, ഇവിടെ 6-7 ജോലിക്കാരുള്ളതാ. ആദ്യമായിട്ടും പറഞ്ഞിട്ടുണ്ടല്ലേ. മുറ്റടിക്കാൻ ഒരാള്, മുറ്റടിക്കുന്ന ആളെ ഞാൻ അകത്ത് കയറ്റത്തില്ല. മുറ്റടിക്കുന്ന ആള് രാവിലെ തൊട്ട് രാത്രി വരെ മുറ്റടി മാത്രം. പിന്നെ ബാത്റൂം കഴുകാൻ ഒരാള്, ബെഡ്റൂം അടിച്ചു തൂത്ത് വൃത്തിയാക്കാൻ വേറൊരാള്. അങ്ങനെ ഓരോന്നിനും ഓരോ ആൾക്കാർ. അതാ എന്റെ ശീലം. ഓരോ റൂമിലും ഓരോ ആള്. ദുബായിൽ നിന്നുള്ള ശീലമാണ്. അതെ, അവർക്കെല്ലാം ഈ കല്യാണം പ്രമാണിച്ചേ കുറച്ച് ദിവസത്തേക്ക് ഞാനങ്ങ് ലീവ് കൊടുത്തു. അയ്യോ, തോന്നി കണ്ടില്ല. അതാണ് മോളെ. രാവിലെ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായില്ലേ. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ കോടീശ്വരന്മാരെയൊക്കെ ഇങ്ങനെ വരവേറ്റ് എനിക്ക് നാട്ടു വേദനിച്ചിട്ട് വയ്യ മോളെ. ഇന്നിനിപ്പോ ഭക്ഷണം ഉണ്ടാക്കാൻ ആരെ വിളിക്കോ എന്തോ. അയ്യോ, ആരെ കിട്ടും? ഞാൻ ഉണ്ടാക്കാമല്ലോ. എന്താണിപ്പം? അയ്യോ, മോൾക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ? അല്ല, വീട്ടിലാണെങ്കിലും ഞാൻ ഉണ്ടാക്കാറ്. ഒരുപാട് വേലക്കാരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടം. ആണോ? എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് വന്ന് പുതുമണവാട്ടീനെ കൊണ്ട് ഞാനൊന്നും ചെയ്യിപ്പിച്ചില്ല എന്ന് വേണ്ട. ഞാനേ ഇന്നലെ തന്നെ കടല എടുത്തതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. മോളൊരു കാര്യം ചെയ്തോ, ഇതിന് പറ്റിയ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ. മോൾക്ക് എന്താ ഇഷ്ടം? പൂരിയാണോ പുട്ടാണോ ഇഷ്ടം? പൂരി ഉണ്ടാക്കാം. അല്ല, അത് വേണ്ട. ഞങ്ങൾക്ക് ഗോതമ്പ് അത്ര പിടിക്കൂല. അതുകൊണ്ട് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന എന്ത് വേണമെങ്കിലും മോൾ ഉണ്ടാക്കി. അരിപ്പൊടി ഉണ്ടോ ഇവിടെ? പിന്നെ ഇല്ലേ? അയ്യോ, ഞാൻ കണ്ടില്ല. അയ്യോടാ, ഒരുപാട് സാധനങ്ങളല്ലേ. അതാണ്. മോൾ അമ്മയോട് ഒരു വാക്ക് ചോദിക്കണ്ടേ? ഞാൻ എടുത്തു തരാമല്ലോ. അയ്യോ, അരിപ്പൊടി ഉണ്ടാക്ക. അമ്മ പോയിരിക്കട്ടെ. ശരി ശരി, പയ്യെ പോണേ. ഞാനാണെ കേറി ഏറ്റവും പോയി. എങ്ങനെ ഉണ്ടാക്കും? അച്ഛമ്മയെ വിളിച്ചു ചോദിക്കാം. ഹലോ മോളെ. ഹലോ മമ്മി. എന്താടി? അച്ഛമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്കോ? ഓ, നിനക്ക് അച്ഛമ്മ മതിയല്ലോ, എന്നെ വേണ്ടല്ലോ. അതൊന്നും അല്ല മമ്മി, ഇവിടെ വേലക്കാരൊക്കെ ലീവാ. അയ്യോടി. അപ്പൊ ഞാനാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നെ. എന്താ? ഒന്നുമില്ല, പറഞ്ഞോ. ഞാനേ വെറൈറ്റി ആയിട്ട് പുട്ടും കടല ഉണ്ടാക്കാനാ വിചാരിച്ചേക്കുന്നേ. കടലക്കറി ഉണ്ടാക്കാൻ അറിയത്തില്ല. അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ മമ്മി? അതിനെന്തിനാ അച്ഛമ്മ, ഞാൻ പറഞ്ഞു തരത്തില്ലേ? ആണോ? എന്നാ പറഞ്ഞോ. കടല തലേ ദിവസം വെള്ളത്തിലിടണം. ഇട്ടിട്ടുണ്ടോ? അതൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഊറ്റി കുക്കറിൽ വേവിക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ എടുത്തിട്ട് തുരുതുരാതെ തിരുമണം. അത് തിരുമിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലിച്ചിരി ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും 2 കുരുമുളകും കുറച്ച് മല്ലി ഇട്ടിട്ട് നന്നായിട്ട് വറക്കണം. ചെറു തീരിട്ട് വറക്കണം, കരിഞ്ഞു പോരുതേ. നന്നായിട്ട് വറുത്ത് ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴേക്കും തീ ഓഫ് ചെയ്തിട്ട് അത് ഇച്ചിരി മുളക് പൊടിയും വേണമെങ്കിൽ ഒരു ഇച്ചിരി ഗരം മസാല പൊടി ഇട്ടിട്ട് അതിന് നന്നായിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കണം. അപ്പൊ നല്ല കുറുകുറാന്ന് വരും. എന്നിട്ട് ഈ അരപ്പ് കടുക് വറുത്തിട്ട് കടല തട്ടണം. കടല തട്ടുമ്പോഴത്തേക്കും വേണമെങ്കിൽ, കടല ഗ്യാസ് ആണല്ലോ, വേണമെങ്കിൽ 2 വെളുത്തുള്ളി ചതച്ചിടാം. എന്നിട്ട് ഇത് കടുക് പൊട്ടിച്ച് കടലയിട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് ഈ അരപ്പ് തട്ടി ഈ മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ ഇത്തിരി കലക്കി അതിലൊഴിച്ച് നല്ല കടലക്കറി റെഡിയായിട്ട് കിട്ടൂടി. അല്ല, അപ്പൊ കടല മിക്സിയിലിടണോ? കടല മിക്സിയിലിടണോന്ന്? കുക്കറിലിടണം എന്നാ പറഞ്ഞത്, മിക്സിയിലല്ല. വേണ്ട. അല്ല, മമ്മി പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ. എന്റെ പൊന്നെ, പുട്ടുണ്ടാക്കാൻ അറിയാലോ? എനിക്കറിയാം മമ്മി. കോലിട്ട് കുത്തി പുറകിൽ തള്ളിയിട്ടാ പോരെ? എന്താണ്? കോലിട്ടിട്ട് കുത്തി പുറകിന്ന് തള്ളി വിട്ടാ പോരെ? ആരെ? പുട്ടിനെ. നിന്റെ പെണ്ണെ, ഈ പുട്ടുകുറ്റിക്കകത്ത് നമ്മള് മാവിടണ്ടേ? മാവല്ലല്ലോ, അരിപ്പൊടി അല്ലേ ഇടണ്ടേ? എന്റെ പൊന്നു കുഞ്ഞെ, പച്ച മാവില്ലേ അരിപ്പൊടി, അതെടുത്തിട്ട് വെള്ളം തളിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അത് ഇങ്ങനെ ഒരുപാട് കുഴക്കരുത്, ഇച്ചിരി ഇതായിട്ട് എടുക്കണം. ചില്ലിടാൻ മറക്കരുത് പുട്ടുകുറ്റിയില്. ചില്ലോ? ചില്ല, പുട്ടിന്റെ ചില്ല, പാത്രത്തിലുള്ള. അതറിയാം. അതിന്റെ ചില്ലിടണം, അല്ലെങ്കിൽ വല്ല കൊടുക്കട്ടായിട്ട് കൊടുക്കേണ്ടി വരും. ശരി, മനസ്സിലായല്ലോ? ഞാൻ പുട്ടുണ്ടാക്കിട്ടെ ഫോട്ടോ എടുത്ത് അയക്കാം കേട്ടോ മമ്മി. വാട്സപ്പ് ഇടണേ, ഗ്രൂപ്പിൽ ഇടണേ. ശരി. എന്താവോ എന്തോ ഈശ്വര. ഞാൻ ഇന്നൊരു കലക്കും.